ഹേ ഗായ്സ്, വെൽക്കം ബാക്ക് ടു ദ ക്വിഷൻ. അപ്പൊ ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ പുതിയൊരു സംഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ വ്ളോഗിൽ നമ്മളൊരു വേപ്പ് തുറന്ന് അതിൻ്റെ ഉള്ളിൽ ഐറ്റംസ് ഒക്കെ നമ്മൾ ഓപ്പൺ ആക്കി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ വീഡിയോകൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ വീഡിയോ ലിങ്ക് കൊടുക്കാം, പോയി കണ്ടു നോക്കുക. അപ്പൊ ഇന്നത്തെ ഒരു വ്ളോഗിൽ ആ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം എനിക്ക് എന്ത് തന്നെ കണ്ടാലും എനിക്ക് ഓപ്പൺ ആക്കി നോക്കണം എന്ന് തോന്നും. അതിൻ്റെ ഉള്ളിൽ എന്താ ഐറ്റംസ് ഉള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഉള്ളത് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണമെന്ന് തോന്നും. സോ അതേപോലെ ഇന്ന് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്ന സംഭവമാണ്, എൻ്റെ കൈ കണ്ടില്ലേ, ആപ്പിൾ വാച്ചിൻ്റെ സീരീസ് 745mm ആണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് വാച്ചിൻ്റെ ഏകദേശം ഞാൻ എടുത്ത സമയത്ത് ഇന്ത്യയിൽ വന്നൊരു വില എന്ന് വെച്ചാൽ 45,000 രൂപയായിരുന്നു. അപ്പോൾ ആ ഒരു 45,000 രൂപയ്ക്കുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇതിനകത്ത് ഉള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം എന്ന് എനിക്ക് ഒരുപാട് കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. അപ്പം സോ ഈ ഒരു വാച്ച് എന്തുകൊണ്ടാണ് ഇത്രക്കും എക്സ്പെൻസീവ് ആയിട്ടുള്ളതൊക്കെ നമുക്ക് ചെക്ക് ചെയ്തു. മെയിനായിട്ടുള്ള കാര്യം ആപ്പിളിൻ്റെ പ്രൊഡക്റ്റാണ്. അപ്പോൾ ആപ്പിളിൻ്റെ പ്രൊഡക്റ്റ് എല്ലാത്തിനും നല്ല റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒന്ന് മെയിനായിട്ട് ബ്രാൻഡ് ഓക്കെ, ബ്രാൻഡിന് നല്ല റേറ്റ് ഉണ്ട്, പിന്നെ യൂസും ഓക്കെ. പക്ഷേ എന്നാലും ഇത്രയും ക്യാഷ് കൊടുത്ത് നമ്മൾ വാങ്ങിയ പ്രോഡക്റ്റിൻ്റെ ഉള്ളിലൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ മെറ്റീരിയൽസാണ് ഇവർ യൂസ് ചെയ്തതെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും. സോ നമ്മൾ ഇന്ന് ഈ ഒരു വാച്ചിൻ്റെ ഉള്ളിൽ, ഈ ഒരു വാച്ചിൻ്റെ ഉള്ളിലല്ല, ഇതേപോലെ എൻ്റെ കയ്യിൽ വേറൊരു വാച്ചുണ്ട്. ഈ ഒരു വാച്ച് ഏകദേശം 2 മാസം സാലറി എൻ്റെ സേവിങ്സും കൂട്ടിയിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പം അത് ഞാൻ പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിയാകത്തില്ല. ഈ ഒരു വാച്ചിൻ്റെ ഉള്ളിലുള്ള പ്രൊഡക്റ്റ് എന്താണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു വാച്ച് വാങ്ങുന്നതിന് മുമ്പ് ഞാൻ യൂസ് ചെയ്തൊരു വാച്ചായിരുന്നു ഇത്. അപ്പം ഇത് മെയിൻ എൻ്റെ കയ്യിൽ നിന്ന് നിലത്ത് വീണ് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയെങ്കിലും ഇത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ എന്നാലും പൊട്ടിയ സാധനമല്ലേ, വെറുതെ കൈ കെട്ടേണ്ട വെച്ചാൽ. അതിന് ശേഷം വാച്ചില്ലാത്ത ഭയങ്കര ബുദ്ധിമുട്ടായ സമയത്താണ് ഞാൻ ഈ ഒരു വാച്ച് വാങ്ങിച്ചത്. അപ്പോൾ ഈ ഒരു വാച്ചിന് അൺബോക്സിങ് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ, പിന്നെ ഇതിൻ്റെ യൂസുകളൊക്കെ എനിക്ക് എത്രത്തോളം ഇത് യൂസ് ആകുന്നുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. സോ ഈ ഒരു വാച്ചിനുള്ളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ് നമുക്ക് നേരെ വീട്ടിലോട്ട് എടുക്കാം. സോ ഗായ്സ്, അപ്പോൾ ഈ ഒരു വാച്ചാണ് നമ്മൾ ഇന്ന് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഓൾറെഡി ഒരു വാച്ച് ഓപ്പൺ ചെയ്യാൻ വേണ്ടി എൻ്റെ കയ്യിലുള്ളത് ഒരു സിസേഴ്സാണ്. അപ്പോൾ കൂടുതൽ ടൂൾസും കാര്യങ്ങളും എൻ്റെ കയ്യിലില്ല, കാരണം ഞാനൊരു പ്രൊഫഷണൽ അല്ലാത്തതുകൊണ്ട് തന്നെ. സോ ആദ്യം നമുക്ക് ഇതിൻ്റെ സൈഡിലെ ഗമ്മൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കളയാം. അപ്പോൾ ഓൾറെഡി ഞാനിത് കുറച്ചൊക്കെ നേരത്തെ കളഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം വീഡിയോയിൽ ഒരുപാട് ബുദ്ധിമുട്ട് തുറക്കാൻ വേണ്ടിയിട്ട്. സോ അത് കളഞ്ഞതിന് ശേഷം ഈ ഒരു ഡിസ്പ്ലേ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാം, ചെറുതായിട്ട് ഇതൊന്ന് പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതന്നെ റിപ്പയർ ചെയ്യാൻ വിചാരിച്ചത്. സോ നമ്മൾ ഈ ഒരു വാച്ച് ഓപ്പൺ ആക്കി നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്ക്രീൻ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഇൻ്റർഫേസാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ സെൻസേഴ്സ്, ഇതിൻ്റെ ചെറിയ മദർ ബോർഡ്, ബാറ്ററി, മറ്റു കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഉള്ളിലാണ് വരുന്നത്. സോ ഈ മദർ ബോർഡുമായിട്ടുള്ളൊരു കണക്ഷൻ, സ്ക്രീനിൻ്റെ കണക്ഷൻ നോരാൻ വേണ്ടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു പ്ലാസ്റ്റിക് ലെയർ വന്നിട്ടുണ്ട്. ആ ഒരു പ്ലാസ്റ്റിക് ലെയർ നമ്മൾ പറിച്ച് കളയാൻ പോവാണ് ഫസ്റ്റ്. ഓക്കെ, നല്ല രീതിയിൽ അത് ഒട്ടി കിടക്കുന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു റിമൂവ് ചെയ്യാൻ. അത് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വയർ നമ്മൾ റിമൂവ് ചെയ്ത സമയത്ത് ഇതിൻ്റെ കൂടെ പറഞ്ഞു വന്നു. നെക്സ്റ്റ് ഒരു വയറും കൂടെ അതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മളിത് റീയൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമുക്ക് വിഷയമല്ല, നമ്മൾ തിരിച്ച് വെക്കുന്നില്ലല്ലോ, നമ്മൾ ഊരുന്ന മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇത് നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ ഊരിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഓക്കെ, സ്ക്രീൻ നമ്മൾ മാറ്റിവെച്ചു. അപ്പോൾ ഇതിൻ്റെ ഒരു ബാറ്ററിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബാറ്ററി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ചെറിയൊരു ബാറ്ററിയാണ്. ഏകദേശം 2 ദിവസത്തോളം നമുക്ക് ചാർജ് ഈ ഒരു ചെറിയൊരു ബാറ്ററിയിൽ നമുക്ക് ഈ ഒരു സ്മാർട്ട് വാച്ചിന് കിട്ടുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ സൈഡിലുള്ള ബട്ടണൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബട്ടൺ മാത്രമേ ഒരു വാച്ചിന് വരുന്നുള്ളൂ, പക്ഷേ ഇതിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ ഏരിയയിൽ കാണുന്നതാണ് ഈ വാച്ചിൻ്റെ മദർ ബോർഡ്. ഇതിൻ്റെ സോഫ്റ്റ്വെയറും കാര്യങ്ങളും എല്ലാം വരുന്നത് ഈ ഒരു മദർ ബോർഡിൻ്റെ ഉള്ളിലാണ്. സോ ആ മദർ ബോർഡ് നമുക്ക് റിമൂവ് ചെയ്ത് നോക്കാം. വളരെ ബുദ്ധിമുട്ടായിരുന്നു ഇത് റിമൂവ് ചെയ്യാൻ, കാരണം നല്ല രീതിയിൽ ഇതിൻ്റെ ഉള്ളിൽ ഫിറ്റായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. സോ നമ്മൾ അത്രയൊക്കെ ഉപയോഗിച്ച് അങ്ങോട്ട് ജസ്റ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ ഏകദേശം രണ്ട് വയർ കണക്ഷൻ വരുന്നുണ്ട്. നമ്മുടെ കയ്യിൽ സോൾഡിങ് ഐറ്റംസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിത് ഓൾമോസ്റ്റ് കട്ട് ചെയ്തെടുക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മളിതാ ഇതിൻ്റെ വയർ കട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് ഇതിൻ്റെ മദർ ബോർഡ്. അപ്പോൾ മദർ ബോർഡ് നമുക്ക് മാറ്റി വെക്കാം. ഡീറ്റെയിൽ ആയിട്ട് ബാക്കി ഓരോ പാർട്സ് നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. സോ ഫസ്റ്റ് നമുക്കിത് മൊത്തം ഡിസ്മാൻഡിൽ ചെയ്യാം. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ഈ ഒരു ബാറ്ററി റിമൂവ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഈ ഒരു ബാറ്ററി എല്ലാ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന എല്ലാ ഐറ്റംസ് നല്ല രീതിയിൽ ഇതിൻ്റെ ഉള്ളിൽ ജാമായി കിടക്കുമായിരുന്നു. ജാമായി മീൻസ് നല്ല രീതിയിൽ അവർ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ബാറ്ററി ഇത് വന്നിട്ടുണ്ട്. ബാറ്ററിയുടെ കൂടെ നമുക്ക് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഒരു സെൻസറും സ്പീക്കറും എല്ലാം ബാറ്ററിയുടെ ഏരിയയിലാണ് വരുന്നത്. സോ നമ്മൾ അടുത്തതായിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഒരു സെൻസർ വരുന്ന ഏരിയയാണ് നമ്മൾ റിമൂവ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഏകദേശം ഈ ഒരു സെൻസർ വരുന്ന ഇതിൻ്റെ ഹാർട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്ത സെൻസറാണ് നമ്മളിപ്പോൾ റിമൂവ് ചെയ്തെടുക്കാൻ പോകുന്നത്. അതും നല്ല രീതിയിൽ അവിടെ സെറ്റായി കിടക്കുകയായിരുന്നു, അത് നമ്മൾ പോയി. സോ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ചെറിയൊരു ബാറ്റുകൾ സാധനമാണ് ഇത്.
ഓക്കെ ഓൾമോസ്റ്റ് നമ്മളിത് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു വാച്ചിൻ്റെ കേസ് മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. സോ ഈ ഒരു ഏരിയയിലാണ് നമ്മുടെ ഒരു സെൻസറിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാൻ സാധിക്കുന്നത്. സോ അതിൻ്റെ നേരെ മുകളിലായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി, ഇതിൻ്റെ ചാർജ് ചെയ്യുന്നൊരു ഏരിയ ആണ് കാണുന്നത്. മാഗ്നറ്റിക് ചാർജർ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ മാഗ്നറ്റ്സാണ് വരുന്നത്. അത് വരുന്ന രണ്ട് മാഗ്നറ്റ്സാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു ചാർജർ അതിൻ്റെ ഉള്ളിൽ സെറ്റായി കിടക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന രണ്ട് മാഗ്നറ്റ്സ്. നേരെ മദർ ബോർഡിൻ്റെ അടിയിലാണ് ഈ ഒരു ഏരിയ വരുന്നത്. സോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം നമ്മൾ ഡിസൈൻ്റെ ഉള്ളിലൊക്കെ ഇത് ഒട്ടിപ്പിടിച്ചു. സോ ഓൾമോസ്റ്റ് നമ്മളെല്ലാം റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് വൺ ബൈ വൺ ആയിട്ട് ഈ ഒരു പാർട്സിൻ്റെ കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സ്ക്രീൻ വരുന്നത്. ഈ സ്ക്രീൻ തന്നെ രണ്ട് ടൈപ്പായിട്ടാണ് വരുന്നത്. ഒന്ന് ഇതിൻ്റെ എൽ സി ഡി ടച്ചൊക്കെ വരുന്ന ഏരിയ, രണ്ട് ഈ ഒരു സ്ക്രീൻ നമുക്ക് കാണാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു ഏരിയ. രണ്ടെണ്ണം ഇതിൽ വന്നിട്ട് രണ്ട് പാർട്സാണ് വന്നിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ സെൻസർ. ഞാൻ പറഞ്ഞല്ലോ വളരെ ചെറിയ രീതിയിലാണ് ഈ ഒരു സെൻസർ ഉള്ളത്. നമ്മുടെ വാച്ചിലൊക്കെ ഇടുന്നൊരു ബാറ്ററി സൈസ്. സോ സെൻസർ ഇടുന്നൊരു ഏരിയ ഇപ്പോൾ കണ്ടത്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നതാണ് ഇതിൻ്റെ ബാറ്ററി പ്ലസ് സ്പീക്കർ. ഈ ഒരു വാച്ചിൻ്റെ സ്പീക്കറും കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമുണ്ടല്ലോ. സോ ഇതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് കാണാം ഈ ഒരു സെൻസർ പ്ലസ് ബാറ്ററി. ആ ഒരു ബാറ്ററിൻ്റെ അടിയിലുള്ള ഏരിയയിലാണ് നമുക്ക് ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ ഹാർട്ട് റേറ്റ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള ഹെൽത്ത് ആക്ടിവിറ്റീസൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്ന ലൈറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ബാറ്ററിൻ്റെ അടിയിലാണ് വരുന്നത്. സോ അടുത്തതായിട്ട് ഈ കാണുന്ന ചെറിയ സാധനമാണ് നമ്മുടെ മദർ ബോർഡ്. ഈ ഒരു മദർ ബോർഡാണ് മെയിനായിട്ട് ഇതിൻ്റെ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ. റാ ഇതിൻ്റെ ഉള്ളിലാണ് ഇവർ സിസ്റ്റത്തിലിടുന്ന റാമും കാര്യങ്ങളും എല്ലാം വരുന്നത് ആ ഒരു ചെറിയ മദർ ബോർഡിൻ്റെ ഉള്ളിലാണ്. സോ പിന്നെയുള്ള നമ്മുടെ കേസ് ഓൾമോസ്റ്റ് ഇതിപ്പോൾ യൂസ്ലെസ്സാണ്, കാരണം ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. സോ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ വീഡിയോസ് നമുക്ക് പുതിയ പുതിയ വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരെയും ബൈ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് വരാൻ വേണ്ടിയിട്ട് മുകളിൽ കാണുന്ന ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. എന്തായാലും അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഗായ്സ്, ടേക്ക് കെയർ.